ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ഒരു 4 മണി പലഹാരം റെഡിയാക്കാം. ഇത് റെഡിയാക്കാനായിട്ട് വെറും 10 മിനിറ്റ് സമയം മാത്രം മതി. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1 കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് റവ ചേർക്കാം. റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. 1/2 കപ്പ് പഞ്ചസാര ചേർക്കാം. 1 നുള്ളു ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് അതിനടുത്തുള്ള ബെൽ ഐക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് 1 ഗ്ലാസ് തിളച്ച പാല് കുറേശ്ശായിട്ട് ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല തിളച്ച പാലായിരിക്കണം. ഇനി മുഴുവൻ പാലും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കുഴയ്ക്കുമ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളമോ കുറച്ചുകൂടി പാലോ എടുത്താലും മതി. ഇനി ഈ പരുവത്തിൽ വേണം കുഴച്ച് വയ്ക്കാനായിട്ട്. ഈ കട്ടിയിൽ കുഴച്ചെടുക്കാം. ഇനി ഇത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്ക് പലഹാരം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ചട്ടി വെച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മാവ് ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ച ശേഷം തവി വെച്ച് എണ്ണ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ എണ്ണ കോരി ഒഴിക്കുമ്പോഴേക്കും ഈ പലഹാരം ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. നെയ്യപ്പം പോലെ ഇത് പൊങ്ങി വരും. ഒരു സൈഡ് കളർ മാറിയ ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. 2 സൈഡും ബ്രൗൺ കളർ ആകുമ്പോഴേക്കും കോരി മാറ്റാം. സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുമ്പോൾ ഈ കട്ടി വേണം മാവിന്, എന്നാലേ അത് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. പലഹാരം നന്നായിട്ട് അത് പൊങ്ങി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ പലഹാരത്തിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. പുറം ഭാഗമാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. ഉണ്ടാക്കി വെച്ച് കുറേ സമയം കഴിഞ്ഞ് നല്ല തണുത്താലും ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും ഇതിൻ്റെ പുറംഭാഗം. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള മറ്റു റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ.